ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് തട്ടി മുട്ടി നല്ല അടിപൊളി ക്യാബേജ് വട ഉണ്ടാക്കിയെടുത്താലോ? പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റും ആയിട്ടുള്ളതുമായ നല്ല അടിപൊളി സ്നാക്സാണിത്. നമുക്ക് റംസാനിക്കും 4 മണിക്ക് ചായയ്ക്ക് കൂടെ കഴിക്കാനും ഒക്കെ സൂപ്പർ സൂപ്പർ ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചോപ്പർ എടുത്തിട്ടുണ്ട്. ആ ചോപ്പറിലേക്ക് ഒരു സബോള തൊലി കളഞ്ഞ് 2 മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് 4 മുറിച്ചിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ക്യാബേജിൻ്റെ കാൽ ഭാഗം, അത്രയേ ആവശ്യമുള്ളൂ, അത് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ടീസ്പൂണോളം മല്ലിച്ചപ്പ്, പുതിന, വേപ്പില. വേപ്പില എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ടേസ്റ്റ് കൂടും കേട്ടോ. നമുക്ക് നല്ലതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മൾ ചോപ്പ് ചെയ്യുമ്പോൾ പെടാത്തൊരാൾക്ക് എടുക്കുന്നുണ്ട്. മുപ്പഴും നമുക്കൊരു കത്തി വെച്ചിട്ട് അങ്ങ് മുറിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് അങ്ങനെ ഒരു പാത്രത്തിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിലേക്കാണെങ്കിൽ ബീഫ് വേവിച്ചിട്ട് നമുക്ക് ചെറുതാക്കി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് നമുക്ക് അത് ചേർക്കാം. ചിക്കൻ വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നമുക്ക് ഇങ്ങനെ ടേസ്റ്റ് കൂട്ടുക തന്നെയുള്ളൂ കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ളത് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. പിന്നെ 1.5 കപ്പോളം കടലമാവും കൂടി നമുക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം കായപ്പൊടി അത് കൂടി ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് 2 ടീസ്പൂണോളം മുളക് പൊടി വേണം. അത് നമ്മളുടെ എരിവിന് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് 1-2 ടീസ്പൂണോളം ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർക്കണം. ഇനി നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമുക്കിതൊരു കയ്യിൽ വെച്ചിട്ടോ, അതായത് നമ്മൾ കൈ വെച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇതിൻ്റെ എല്ലാ മസാലകളും നമ്മളുടെ വെജിറ്റബിൾസും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായിട്ട് വരുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ സമയത്ത് ഈ മാവ് കുറച്ച് ലൂസായിട്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് 2 ടീസ്പൂണും കൂടി നമ്മളുടെ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടൈറ്റായിട്ടുള്ള നല്ലൊരു മാവ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമ്മളുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി നമുക്ക് നമ്മളിഷ്ടപ്പെട്ട ആ ഷേപ്പിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ പൊട്ടാതെയും ഇങ്ങനെ അലിഞ്ഞു പോവാത്തൊക്കെ രീതിയിൽ, അതായത് ഇങ്ങനെ വെള്ളം കൂടിയിട്ടുള്ള ആ ഒരു പരുവത്തിലേക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അരിപ്പൊടിയൊക്കെ ചേർത്ത് സെറ്റാക്കിയിട്ടെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് നമുക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർക്കാം. ഇത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മളാക്കി വെച്ചിട്ടുള്ള വട ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കി ഇത് അപ്പം തന്നെ ഇടാവുന്നതേ ഉള്ളൂ. മുൻപേ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ ചൂടാവുന്നതിനനുസരിച്ച് നമുക്ക് അപ്പൊക്കെ അപ്പം തന്നെ ഉണ്ടാക്കി അത് കയ്യോട് കൂടിയൊക്കെ തന്നെ ഇട്ട് കൊടുത്ത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് പൊരിച്ചെടുക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ പൊരിച്ചെടുക്കാനായിട്ട്, കാരണം അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. ഒരു ഭാഗം മുരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഭാഗം മറിച്ചിട്ട് അതുപോലെ നമുക്ക് മുരിച്ചെടുക്കാം. ഇനി നമുക്കിത് കോരി അങ്ങ് രാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി പൊരിച്ചെടുക്കാം. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.